വെൽക്കം ബാക്ക് മൈ ചാനൽ. ഒട്ടും കുഴഞ്ഞു പോകാതെ പെർഫെക്റ്റായി പാലക്കാടൻ ബിരിയാണി അതേ ടേസ്റ്റിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഒരു ബിരിയാണി ചെമ്പിൽ 50 ഗ്രാമിൻ്റെ നെയ്യും 2 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കൂടെ ഏലക്ക, പട്ട, ഗ്രാമ്പൂ തുടങ്ങിയവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി പാകമായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിടി ചെറിയുള്ളി ചതച്ചതും കൂടി ആഡ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ച 2 തക്കാളി കൂടി ചേർത്ത് നല്ലതുപോലെ ഉടച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം കഴുകി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കനും 1/2 കപ്പ് തൈരും ചേർത്ത് നന്നായി യോജിപ്പിക്കാം. ചിക്കൻ വെന്ത് വരുന്നതുവരെ അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ പാകത്തിന് വെന്ത് വരുമ്പോൾ 1 പിടി മല്ലിയിലയും പുതിനയിലയും ചേർക്കാം. ഇനി 4 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളം എന്ന അളവിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം ഒന്ന് പകുതി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1 മുറി നാരങ്ങാ നീര് പിഴിഞ്ഞു കൊടുക്കാം. ബിരിയാണി അരി ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് നാരങ്ങാ നീര് ചേർക്കുന്നത്. വെള്ളം നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കഴുകി വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത ശേഷം പതുക്കെ ഒന്ന് ഇളക്കി മസാലയുമായി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പിൻ്റെ അളവ് പാകമാണോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഇനി പാത്രം നന്നായി അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയത്ത് അല്പം നെയ്യ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലക്കാടൻ ബിരിയാണിയുടെ ആ ഒരു പ്രത്യേക സുഗന്ധം ലഭിക്കാൻ നെയ്യ് ഇങ്ങനെ ഒഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിന് ശേഷം ബിരിയാണി ചെമ്പ് നന്നായി അടച്ചു വെച്ച് കുറഞ്ഞ തീയിൽ ദം ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റിയായ പാലക്കാടൻ റാവുത്തർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പിയും ടിപ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് റെസിപ്പികൾക്കും നാടൻ രുചിക്കൂട്ടുകൾക്കുമായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.